നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യ നീതിയും തുല്യതയും ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുകയാണെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്. 23-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി പിലാത്രയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്. ബിജെപിയും ആർഎസ്എസും നയിക്കുന്ന സർക്കാർ അസമത്വം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനു നേരെ കണ്ണടക്കാൻ പരിഷ്കൃത സമൂഹത്തിനാവില്ലെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. A Manubadi approach to the issues of social justice. We cannot close our eyes to this. We cannot ignore that today what we have gained through the freedom struggle, what we have won through the work of the social reformers, through so much sacrifice, today it is being questioned. ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം ഇന്ന് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തീർച്ചയായും ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും മഹത്തായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതപ്പെട്ടവരാണവർ. എന്നാൽ ഇന്ന് അവരതിന് പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളത് മനുവാദി ആശയങ്ങൾക്കൊപ്പം നിൽക്കാൻ പലപ്പോഴും നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ തയ്യാറാകുന്നു എന്നുള്ളത് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കില്ല. ഇന്ത്യയുടെ ദീർഘകാലത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് നാം നേടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണോ ആ നേട്ടങ്ങളെയാണ് ഇന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനാപരമായ സംവരണാവകാശം പുനഃപരിശോധിക്കണമെന്നാണ് ആർഎസ്എസ് നേതാവ് മോഹൻ ഭാഗവത് പറഞ്ഞത്. അതേസമയം തന്നെ ഉയർന്ന ജാതിക്കാർക്ക് സാമ്പത്തിക സംവരണം നടപ്പാക്കാനുള്ള നിയമനിർമ്മാണം കേന്ദ്രം നടത്തി. ഇത് ഇരട്ടത്താപ്പാണ്. അതിതീവ്രമായ ചൂഷണം നേരിട്ടാണ് ഇന്നും രാജ്യത്ത് ദളിത് വിഭാഗങ്ങൾ ജീവിക്കുന്നതെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര.